ക്ഷമിക്കുന്ന സ്നേഹം, അത് ദൈവത്തിൻ്റെ മുഖമുദ്രയാണ്. അതുകൊണ്ടാണ് കാൽവരിയിൽ മൂന്നാണികളാൽ കുരിശിൽ പിടയുമ്പോഴും തന്നെ ദ്രോഹിച്ചവരോട് അവിടുന്ന് ക്ഷമിച്ച് പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ അനുദിന ജീവിതത്തിലും നമ്മെ വേദനിപ്പിക്കുന്ന, നമ്മെ ക്രൂശിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാം. ആ അനുഭവങ്ങൾക്കിടയിലും ശത്രുക്കളോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ മുഖമുദ്ര നമുക്കും ലഭിക്കുക. ഈ ചിന്തയിൽ സ്വർഗീയനാഥത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ആരംഭിക്കാം. കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പാത്രം പോലെയാണ് എൻ്റെ ജീവിതം നിൻ്റെ കയ്യിൽ. മുള്ളുകൾ നിറഞ്ഞ റോസാ ചെടിക്ക് റോസാപ്പൂ ഭംഗി നൽകുന്നത് പോലെ നീ നൽകുന്ന സഹനങ്ങൾ എൻ്റെ കണ്ണീരിലൂടെ രത്നങ്ങളായി മാറുന്നു. എൻ്റെ ഓരോ പരാജയങ്ങളും ഞാൻ ഏറ്റുവാങ്ങുമ്പോഴും നിൻ്റെ വലിയ പദ്ധതി അതിൻ്റെ പുറകിലുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ലോകത്തിന് മുൻപിൽ തോൽവിയുടെ രസം ഞാൻ രുചിക്കുമ്പോൾ വിജയത്തിൻ്റെ പടവുകൾ നൽകുന്ന ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ സാധിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗാനം നമുക്ക് കേൾക്കാം. ീവ
ദൈവം സ്നേഹമാണ് എന്ന് മനസ്സിലാക്കി തൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ദൈവസ്നേഹത്താൽ നിറച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്നരുൾ ചെയ്ത യേശുവിൻ്റെ മുൻപിൽ നമ്മെ തന്നെ നമുക്ക് പൂർണ്ണമായി സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെട്ട് നമുക്ക് ജീവിക്കാം. ഈ ഗാനത്തിൻ്റെ ഈരടികൾ നമുക്ക് ഏറ്റുപാടാം. അന്യനായെങ്കിലും എൻ്റെ ഈ കണ്ണുകൾ
തൻ്റെ കുഞ്ഞിനെ ചിറകിൻ കീഴിൽ ചേർത്തു വയ്ക്കുന്നത് പോലെ എല്ലാ അപകടങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും നമ്മെ പൊതിയുന്ന ഈശോ മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നതിലും ഏറെ അപ്പുറമാണ്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് ദർശിക്കാൻ കഴിയാത്ത പരിവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ഈശോയെ നമുക്ക് സ്തുതിച്ച് പാടാം.
നമ്മുടെ ജീവിതത്തിലെ എല്ലാ വേദനകളിലും നാം പലപ്പോഴും ഒറ്റയ്ക്കായി പോകുന്നു എന്ന് നമുക്ക് തോന്നാറുണ്ട്. ആ തോന്നലുകൾ ജീവിതത്തിലെ നിരാശയുടെ പടുകുഴിയിലേക്ക് എത്തിക്കുന്നു. എന്നാൽ ഏതു വേദനയിലും നമ്മെ താങ്ങുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കി ആ ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് ജീവിക്കാം. സ്വർഗീയനാഥത്തിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി. ചൈതന്യം നിറയ്ക്കും വിശ്വം കാക്കുന്ന.